దేవామృతలేని వాస్తుశాస్త్రం దేవామృతం വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനും ഒക്കെയായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ആദരവോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് പോകാം. ഏറെ പ്രിയമുള്ള ഡെന്നിസ് ജോയ് സർ, ഞാൻ കൊല്ലം ജില്ലയിൽ അഞ്ചാലുമൂട് നിന്നാണ് എഴുതുന്നത്. ഇവിടെ 12 സെൻറ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ എനിക്കൊരു വീടുണ്ട്. ഇതിൽ താമസമായതിൽ പിന്നെ ആകെ തൊഴിൽപരമായ സാമ്പത്തികപരമായ എന്നും ഓരോരോ പ്രശ്നങ്ങളാണ്. പൈസ എത്ര വന്നാലും ഒന്നും മിച്ചം വയ്ക്കാൻ സാധിക്കുന്നില്ല. തൊഴിലിൽ ഒരുപാട് പ്രശ്നങ്ങൾ എന്നും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് ഞാൻ താങ്കൾക്ക് കത്തെഴുതാൻ തീരുമാനിച്ചത്. എൻ്റെ ജാതകവും വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പ്ലാനും ഇതോടൊപ്പം അയക്കുന്നുണ്ട്. ദയവായി മറുപടി തന്ന് സഹായിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റളവെടുക്കുന്ന സമയത്ത് ശരിക്കും ഇത് മരണച്ചുറ്റിൽ നിൽക്കുന്ന വീടാണ്. കാരണം വെച്ചാൽ ഒരു മരണച്ചുറ്റിൽ നിൽക്കുന്ന ഒരു വീടോ അല്ലെങ്കിൽ മരണച്ചുറ്റിലുള്ള ഒരു മുറിയിലോ നമ്മൾ കിടന്നുറങ്ങുകയോ താമസിക്കുകയോ ചെയ്താൽ നമുക്ക് എത്ര പൈസ കിട്ടിയാലും നിൽക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോകാം. അത് തന്നെയല്ല, നമുക്കൊരു പുതിയ കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ എനർജിയും ഉണ്ടാവില്ല, ഒരാൾ മരിച്ചു കിടക്കുന്ന അവസ്ഥയാണ്, ശ്വസിക്കാത്ത കിടക്കുന്ന പോലെ തന്നെയാണ്. കാരണം വെച്ചാൽ വീട് ശരിക്കും ഒരു പോസിറ്റീവ് എനർജി തരാൻ അതിന് സാധിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ചുറ്റളവ് ഇവർ ഒരു 130 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ബാല്യത്തിലാവത്തുള്ളൂ. ശരിക്കും ഇത് മരണച്ചുറ്റി നിൽക്കുന്ന വീടാണ്. അത് ബാല്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർ കുറച്ചുകൂടി എനർജി അവർക്ക് ഫീൽ ചെയ്യും. അതുപോലെ വടക്ക് ഭാഗത്ത് ഇതിനകത്ത് തീരെ സ്പേസ് ഇല്ലാത്ത രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കൊരു വീട് എടുക്കുമ്പം നമുക്കതിന് മതിൽ കെട്ടുമ്പം നമുക്ക് ഇത്ര സ്പേസ് വിടണം എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു 5 സെൻറ് പ്ലോട്ട് ആണെങ്കിലോ 10 സെൻറ് പ്ലോട്ട് ആണെങ്കിലോ 20 സെൻറ് പ്ലോട്ട് ആണെങ്കിലോ നമ്മളൊരു വീട് അതിനകത്ത് പ്ലാൻ ചെയ്യുമ്പം അതിൻ്റെ അടുത്ത് പിശാചി വീതിയുണ്ട്, നാഗവീതി ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള കണക്കിൽ നമുക്ക് വിട്ടിട്ട് വേണം നമ്മൾ മതിൽ കെട്ടുവാനായിട്ട്. ഇത് വടക്ക് ഭാഗത്തോട്ട് മാക്സിമം സ്പേസ് കുറഞ്ഞു പോയപ്പോഴത്തേക്ക് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള തകരാർ അവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ കിഴക്ക് വടക്ക് പോർഷൻ ഇതിനകത്ത് മിസ്സിംഗ് കോർണറായിട്ട് കാണുന്നുണ്ട്. അപ്പം കിഴക്ക് വടക്ക് പോർഷൻ ഇല്ലാത്തൊരു വീട്ടിൽ താമസിക്കുമ്പം ധനപരമായിട്ടും ഐശ്വര്യം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. അതുപോലെ ധനപരമായിട്ടും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകാം. അതുപോലെ ഇതിൻ്റെ പ്ലോട്ടിൻ്റെ കിഴക്ക് വടക്ക് ഭാഗവും മിസ്സിംഗ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം വീടിൻ്റെ കിഴക്ക് വടക്ക് ഭാഗവും ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ട്, ആ വസ്തുവിൻ്റെ കിടക്കുടക്ക് ഭാഗമായിട്ട് മിസ്സിംഗ് ഉണ്ട്. കാരണം വെച്ചാൽ വസ്തുവിൻ്റെ കിടക്കുടക്ക് ഭാഗം ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ട് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് താമസിക്കുന്ന സ്ത്രീകൾക്ക് നിരന്തരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് ശരിക്കും ചൊടലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളാണ് കാണുന്നത്. അതുപോലെ ഇതിനകത്ത് തൊഴിൽപരമായിട്ട് ഇവർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനാണ് ഇതിനകത്ത് തൊഴിലിൻ്റെ പോർഷനായിട്ട് വരുന്നത്. കാരണം തൊഴിലിൻ്റെ ആ ഒരു പോർഷൻ ഇവർക്ക് ഛേദിച്ചു പോയിരിക്കുകയാണ്. കൂടാതെ ആ ഒരു ഭാഗത്തായിട്ട് സെപ്റ്റിക് ടാങ്ക് കൂടെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഒന്നാമത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് നമ്മൾ കൊടുക്കാറില്ല. അതിൻ്റെ കൂടെ ആ ഒരു ഭാഗം തൊഴിലിൻ്റെ പോർഷനായിട്ടാണ് വരുന്നത്. കാരണം തൊഴിലിൻ്റെ പോർഷൻ ഒന്നാമത് ഇല്ലതാനും ആ ഒരു ഭാഗത്ത് മലിനമായിട്ടുള്ള സെപ്റ്റിക് ടാങ്ക് വന്ന് കഴിയുമ്പോഴത്തേക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ വിട്ടുമാറാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് പൂർണ്ണമായിട്ട് അവിടുന്ന് ഒഴിവാക്കി മതിൽ കെട്ടി കോമ്പൗണ്ടിന് പുറത്താക്കുക. തൊഴിൽ മേഖലയായിട്ട് വരുന്ന ഇത് ഈ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷൻ ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്ത് സ്ക്വയറാക്കി ഇടുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവും. അതുപോലെ പ്ലോട്ടിൻ്റെ കിഴക്കുവടക്ക് ഭാഗം നമുക്ക് ഈ സ്ക്വയർ ചെയ്യാനായിട്ട് ആ ഒരു ഭാഗം ചിലപ്പം വേറൊരാടെ ആയിരിക്കും അപ്പുറത്ത് കട്ട് ചെയ്ത് പോയിരിക്കുന്ന പോർഷൻ. അപ്പോൾ അതിൻ്റെ ബേസിക് ഫൗണ്ടേഷനെങ്കിലും കൊടുത്തിട്ട് അതിനെ സ്ക്വയറാക്കി എടുക്കുക. കാരണം വെച്ചാൽ ഇനി വടക്ക് ഭാഗത്തെ സ്പേസ് നമുക്ക് ഒട്ടും നമുക്ക് ഇനി കൂട്ടാൻ പറ്റില്ല. കാരണം വെച്ചാൽ അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഏതെങ്കിലും നമ്മുടെ ഗൈഡൊക്കെ വയ്ക്കുന്ന കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കോൺവെക്സിൻ്റെ മിറർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ കോൺവെക്സിൻ്റെ മിറർ എന്ന് വെച്ചാൽ വെളിയിലോട്ട് വളഞ്ഞൊരു ഗ്ലാസ്സാണ്. അപ്പോൾ കോൺവെക്സിൻ്റെ മിറർ ഡോറിൽ ഒട്ടിച്ചു വെക്കുക. അത് നമ്മൾ വലിയ വിലയൊന്നുമില്ല, 20 രൂപ 25 രൂപയേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊക്കെ കുറേയൊക്കെ റിഫ്ലക്ട് ചെയ്യിച്ചു പോകുന്നതിന് അത് കാരണമായി തീരും. പിന്നെ ഗ്ലാസ് വെക്കുമ്പോൾ തൊട്ടടുത്ത് ആരാധനാലയങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ച് റിഫ്ലക്ട് ചെയ്യിക്കാൻ പാടില്ല. അപ്പോൾ സേഫാണ് എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് ഇവർക്ക് റിഫ്ലക്ട് ചെയ്യിച്ചു വിട്ടാൽ കുറേ ദോഷങ്ങൾ ഇവർക്ക് മാറിക്കിട്ടും. ഈ കോൺവെക്സ് മിറർ വെക്കുന്നത് പോലെയുള്ള ചെറിയ ലുട്ടിലുടുക്ക് പരിപാടികൾ നോക്കുകയാണെങ്കിൽ പറയാം, ഇത്തരം ഒരു തന്ത്രവിദ്യകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തൊട്ടടുത്തുള്ള ആരാധനാലയം ശ്രദ്ധിക്കാതെ മറ്റും വരുമ്പോൾ പലപ്പോഴും ആരോപണങ്ങളായിട്ട് വരാറുണ്ട്. ഞങ്ങൾ ഇതൊക്കെ ചെയ്തൊന്നും ആയില്ല. അല്ല, നമുക്ക് കോൺവെക്സിൻ്റെ മിറർ വെക്കുമ്പോഴേ ഒന്നാമത് കാണിച്ചാൽ നമ്മൾ വെക്കുമ്പം വെളിയിൽ നിന്ന് വരുന്ന വെട്ടം അതെ കറക്റ്റ് അടിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്യണം. രണ്ട്, തൊട്ടടുത്ത് ആരാധനാലയങ്ങളോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും
മറ്റ അങ്ങനെയുള്ള റിഫിൽ കേക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെക്കാൻ പാടില്ല അപ്പോൾ ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾ ഇപ്പോ ഇതുപോലെയുള്ള പല എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ അങ്ങനെ വെക്കാനെങ്കിൽ അതിനൊക്കെ ഈ പറഞ്ഞ മാതിരി കുറേ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ അത് സൈഡ് എഫക്ട്സ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പാലിക്കേണ്ട കുറച്ച് നിർദ്ദേശങ്ങൾ ഉണ്ടാവുമല്ലോ സൈഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോ ഞാൻ കോൺവെക്സിന്റെ മിറർ ആണ് വെക്കാൻ പറഞ്ഞത് അതിന് കോൺകേവിന്റെ മിറർ ഉണ്ട് കോൺകേവിന്റെ മിറർ വെച്ചാൽ അകത്തോട് കുഴിഞ്ഞിരിക്കുന്ന കണ്ണാടിയാണ് അത് വീടിന്റെ വാതിലിന് വെളിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അയലോക്കാർക്ക് മറ്റുള്ള ആൾക്കാർക്ക് അത് ദോഷം ചെയ്യുന്നതാണ് ഒരിക്കലും നമ്മൾ വാസ്തുവിൽ കോൺവെക്സ് മിറർ അല്ലാതെ കോൺകേവ് മിറർ നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല കോൺവെക്സിനെ പറഞ്ഞു വെച്ചാൽ വെളിയിലോട്ട് വളഞ്ഞ ഗ്ലാസ്സാണ് അപ്പോൾ അതിലോട്ട് ഒരു വെട്ടം തട്ടിക്കഴിഞ്ഞാൽ അത് നാല് സൈഡിലോട്ട് സ്പ്രെഡ് ചെയ്തു കാരണം ആർക്കും ഒരു ദോഷമൊന്നും ഉണ്ടല്ലോ കാരണം അതിന് പവറില്ല കാരണം വെച്ചാൽ വെളി നാല് സൈഡിലോട്ട് സ്പ്രെഡ് ചെയ്ത് അങ്ങ് പോവാണ് വളഞ്ഞ ഗ്ലാസ്സാണ് അല്ലാതെ കോൺ കേവ് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് നേരെ ഷാർപ്പായിട്ടാണ് പോവുക കാരണം അവിടുന്ന് വീടുന്നു എല്ലാം വരുന്ന വെട്ടം അതിലോട്ട് തട്ടിയിട്ട് അത് ഒരേ സ്ഥലത്തോട്ട് സ്പ്രെഡ് ചെയ്യിക്കുന്നതാണ് അപ്പോൾ അതൊരു കാരണവശാലും വെക്കാൻ പാടില്ല നമ്മളൊരു ഗ്ലാസ് വെക്കാനായിട്ട് ഒരു വാസ്തുക്കാർ പറഞ്ഞാൽ അപ്പം അതിൻ്റെ അകത്ത് അത് ഏത് പോർഷനിൽ വെക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടായിരിക്കും ചെയ്യുക കാരണം വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഗ്ലാസ് വെക്കേണ്ട ആവശ്യം വരും അതായത് കൃത്യമായിട്ട് നിർദ്ദേശം കിട്ടിയാൽ പോലും ശരിക്കും ഒരു ഗൈഡൻസ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല കാരണം ഇത് റിഫ്ലക്ഷൻ ഉള്ളതായതുകൊണ്ട് അത് നമുക്ക് അത് വേണ്ടുന്ന ആ ഒരു ഗുണഫലങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ അത് ഷാർപ്പായിട്ടുള്ള ഒരു പോയിന്റ് തന്നെ നമ്മൾ വെക്കേണ്ടതായിട്ട് വരും കാരണം ചില വെട്ടങ്ങളൊക്കെ ചിലപ്പോൾ നേരെ വന്നിട്ട് ചിലപ്പോൾ സൈഡിലോട്ടൊക്കെ ആയിരിക്കും പോവുക അല്ലെങ്കിൽ വേറെ ഭാഗത്തോട്ടായിരിക്കും പോവുക ആ വെട്ടത്തിന് വരുന്ന അതേ പോയിന്റ് തന്നെ റിഫ്ലക്ട് ചെയ്യിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണഫലങ്ങൾ ഉള്ളൂ കാരണം ചില വീടുകൾക്കൊക്കെ ഷെയ്ഡുണ്ടാവും അപ്പോൾ ഡോറിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ വെച്ചാൽ ഇതിൻ്റെ റിഫ്ലക്ഷൻ വരുന്നത് ആ ഷെയ്ഡിലോട്ടായിരിക്കും തട്ടുക അപ്പോൾ അതിലോട്ട് വെട്ടം വരുന്നുമില്ല ആ റിഫ്ലക്ഷൻ അവിടെ തന്നെ നിൽക്കുകയുള്ളൂ വെളിയിലോട്ട് സ്പ്രെഡ് ചെയ്ത് പോകുന്നില്ല അപ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലങ്ങൾ തീർച്ചയായും കിട്ടും വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തുജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്കും സംശയ ദൂരീകരണങ്ങൾക്കുമായി വാസ്തുജ്യോതിഷാചാര്യൻ ശ്രീ ഡെനിജുവിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്നു. താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. പ്രശ്ന പരിഹാരങ്ങളും സംശയ ദൂരീകരണവും ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങളുടെ വാസ്തുജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതിയറിയിക്കേണ്ട വിലാസം ജ്യോതി പ്രൊഡ്യൂസർ ദേവാമൃതം കൗമുദി ടിവി കൗമുദി ബിൽഡിംഗ്സ് പേട്ട തിരുവനന്തപുരം. ദൈവാമൃതത്തിൻ്റെ മനോഹരമായ ഇന്നത്തെ അധ്യായം ഇവിടെ വിടവാങ്ങുകയാണ്. മറ്റൊരു പുതുമ നിറഞ്ഞ അധ്യായമായി വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. പൂർണപ്രഭവിരിയും മൺതരിയിൽ ഇരു സന്ധ്യകൾ തന്നിലാവിൻ മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു ദേവാമൃതം. അറിയുന്നു നാമീ നിത്യ ചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു ദേവാമൃതം. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ അറിവിൻ്റെ ആ ദിവ്യ പ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന ദേവാമൃതം. ഗുരുവരുളാകുന്ന ദേവാമൃതം.